Hello friends, welcome to Just Creative World. In this recipe, easy and variety of snack. We will eat a little bit of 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 a little bit കുറച്ചുകൂടി കട്ടിയിൽ അവലാണെങ്കിൽ കഴുകിയതിന് ശേഷം ഒരു ടേബിൾസ്പൂൺ വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തി വെക്കാം ഞാനിപ്പം ഇവിടെ മൂന്ന് പ്രാവശ്യം ഇത് കഴുകിയെടുക്കുന്നുണ്ട് അതിനുശേഷം ഇതിനകത്തേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല കഴുകിയപ്പോൾ തന്നെ ഇത് നല്ലപോലെ കുതിർന്നിട്ടുണ്ട് കുറച്ചുകൂടി കട്ടിയിൽ അവലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടേബിൾസ്പൂൺ വെള്ളം ഒഴിച്ച് നമ്മൾക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നത് വെളിച്ചെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ വെജിറ്റബിൾ ഓയിലും ഒഴിച്ചു കൊടുക്കാം ഇനി അതിനകത്തോട്ട് അര ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത് ക്യുമിൻ സീഡ്സ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് അതിന് പകരം വേണമെങ്കിൽ ജീരകപ്പൊടി ആയാലും കുഴപ്പമില്ല ഇനി ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി വേണ്ടത് ചതച്ച മുളക് പൊടിയാണ് അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താലേ പാകത്തിന് എരിവുണ്ടായിരിക്കും അടുത്തതായിട്ട് കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനി ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റുക ഒരുപാട് നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല തീ നന്നായി കുറച്ച് വെച്ചിട്ട് വഴറ്റിയാൽ മതി ഇനി നമ്മൾക്ക് വേണ്ടത് കടലമാവാണ് അര കപ്പ് കടലമാവ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ ഏത് കപ്പിലാണോ അവലെടുത്തത് അതിൻ്റെ പകുതി കപ്പാണ് കടലമാവ് ഇട്ട് കൊടുക്കണ്ടേ അപ്പം ഗ്ലാസ് ആയാലും കുഴപ്പമില്ല പകുതി ഗ്ലാസ് ഇട്ട് കൊടുത്താൽ മതി എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കടലമാവിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റണം കരിഞ്ഞു പോകാതെ നോക്കണം അതുകൊണ്ട് തീ കുറച്ച് വെച്ച് വഴറ്റിയാൽ മതി ഇപ്പം കടലമാവൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട് ഈ സമയത്ത് നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അവലിനകത്തോട്ട് ഈ കടലമാവിൻ്റെ മിക്സി ഇട്ട് കൊടുക്കാം കടലമാവ് ഇപ്പം ചൂടായിട്ടാണ് ഇരിക്കുന്നത് അതുകൊണ്ട് കൈവച്ച് ഇപ്പം തൊടാനൊക്കത്തില്ല ഇതിനകത്തേക്ക് നമ്മൾക്ക് കുറച്ചും കൂടെ സാധനങ്ങൾ ഇട്ട് കൊടുക്കാനുണ്ട് ഇനി ഇട്ട് കൊടുക്കുന്നത് സവാള പൊടിയായിട്ട് അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ വേണ്ടത് ചാട്ട് മസാല ചാട്ട് മസാല ഇല്ലെങ്കിൽ പെപ്പർ പൗഡർ ആയാലും മതി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് അടുത്തതായിട്ട് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക ഇതിനകത്തേക്ക് ഇനിയിപ്പം വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല വെള്ളം ഇല്ലാതെ തന്നെ ഇത് കുഴച്ചെടുക്കാൻ പറ്റും അതുകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കുക വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് കൂടിപ്പോവും അതുകൊണ്ട് ഈ സമയത്തിന് വെള്ളമൊന്നും ഒഴിക്കരുത് ഇപ്പം എല്ലാം കൂടെ നല്ലപോലെ കുഴച്ചു വന്നിട്ടുണ്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉരുട്ടിയെടുക്കാനും പറ്റും ഇനി നമ്മൾക്ക് ഇതിനകത്ത് നിന്ന് കുറച്ചെടുത്തിട്ട് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുക ഇത് ഷേപ്പാക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ രണ്ട് കയ്യിലും എണ്ണ തേച്ച് കൊടുക്കണം അപ്പോഴായിരിക്കും ഇത് ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നത് ഇനി ഇത് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം ഞാനിവിടെ നീളത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ടായിട്ട് ഉരുട്ടിയിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം എങ്ങനെയായാലും കുഴപ്പമില്ല ഒരുപാട് കട്ടിയാവാതെ ഇരുന്നാൽ മതി നമ്മൾ കുഴച്ച് വെച്ച മാവ് മുഴുവനായിട്ടും ഷേപ്പാക്കി എടുക്കുക ഏത് ഷേപ്പിലായാലും കുഴപ്പമില്ല ഇപ്പം ഞാനിവിടെ ഇതേപോലത്തെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് ഇത്രയും മാവ് വെച്ചിട്ട് നമ്മൾക്ക് 14 എണ്ണമാണ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത് ഇനി ഇത് വറുത്തെടുക്കാനായിട്ട് എണ്ണ അടുപ്പത്ത് വയ്ക്കാം നല്ലപോലെ ചൂടായതിനു ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം ആദ്യമേ തന്നെ ഒരുപാട് കുത്തിയിളക്കേണ്ട ആവശ്യമില്ല അപ്പം ഇത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾക്ക് ഇളക്കി കൊടുക്കാം ഇത് കുറച്ചധികം നേരം വേവിൻ്റെ ആവശ്യമുണ്ട് അതുകൊണ്ട് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി ഒരുപാട് കൂട്ടി വെക്കേണ്ട അതേപോലെ തന്നെ ഒരുപാട് കുറച്ചും വെക്കേണ്ട ആവശ്യമില്ല ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് ഇപ്പം ഇത് നല്ലപോലെ പതഞ്ഞു വരുന്നുണ്ട് ഇത് ഫ്രൈ ആയിട്ട് വരുമ്പം ഇതിൻ്റെ പതയെല്ലാം നല്ലപോലെ കുറഞ്ഞു വരും ആ സമയത്ത് വേണം നമ്മൾക്ക് എടുക്കാനായിട്ട് ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് പതയെല്ലാം ഒന്നും കൂടെ ഒന്ന് കുറഞ്ഞു വരണം ഒരു കപ്പ് അവൽ വെച്ച് ഇത്രയായിരിക്കും ഉണ്ടാക്കാൻ പറ്റുക അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മെഷർമെൻറ്റ് കൂട്ടിയെടുക്കാം മുറുക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിനുണ്ടാവുക കഴിക്കാൻ നല്ല ടേസ്റ്റാണ് എന്തായാലും ഇപ്പം പതയെല്ലാം നല്ലപോലെ കുറഞ്ഞു വന്നിട്ടുണ്ട് ഇത് ഏതാണ്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് നമ്മൾക്കിനിത് എണ്ണയ്ക്കകത്ത് നിന്ന് എടുത്ത് മാറ്റാം അപ്പോൾ നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട് നല്ല ടേസ്റ്റ് വേണം കഴിക്കാനായിട്ട് ഇനി ഞാൻ ഇതിനകത്ത് നിന്ന് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിക്കുന്നുണ്ട് ഇത് പൊട്ടിക്കുന്നത് കാണുമ്പോൾ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഏതാണ്ട് മുറുക്കിൻ്റെ ഒക്കെ പോലെ ഉണ്ടായിരിക്കും അതേസമയം നമ്മൾക്ക് മുറുക്കിനേക്കാളും ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാനും പറ്റും
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിലേ ഓൾ എന്നുള്ള ഓപ്ഷനിലൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.